ഹായ് ഡിയേഴ്സ്, വെൽക്കം ബാക്ക്. ഇന്ന് നമ്മളൊരു ചുക്ക് കാപ്പിയുടെ റെസിപ്പിയാണ് ചെയ്യുന്നത്. എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. നമുക്ക് ജലദോഷമൊക്കെ വരുമ്പോൾ ഒരു ദിവസം നമ്മളിതൊരു 3-4 പ്രാവശ്യം നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജലദോഷം മുഴുവനായിട്ട് മാറും ചെയ്യും കേട്ടോ. അത്ര നല്ലൊരു ചുക്ക് കാപ്പിയാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ അമർത്തി ഓളെന്ന് എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ. എന്നാലേ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ വീണ്ടും വീണ്ടും കാണാനായിട്ട് പറ്റൂ. അപ്പോൾ നമുക്ക് ഈ ചുക്ക് കാപ്പി ഉണ്ടാക്കാൻ ഞാൻ ആദ്യം നമ്മുടെ ആടലോടകത്തിൻ്റെ ഇലയാണിത്. ഇത് നമ്മുടെ ചുമ മാറുന്നതിനൊക്കെ വളരെയധികം എഫക്റ്റീവായിട്ടുണ്ട്. നമ്മൾ തിളപ്പിക്കുന്ന വെള്ളമല്ലേ അതിലിട്ടാലും നല്ലതാണ് കേട്ടോ. ഇതിനൊരു കയ്പ്പ് രസമാണ്. അപ്പോൾ ഇത് അധികമായാലും നമുക്ക് നമ്മുടെ ചുക്ക് കാപ്പി കയ്പ്പായിരിക്കും. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് തുളസിയാണ്. ഈ തുളസി ഞാൻ എത്രമാത്രം നമുക്ക് കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുമോ അത്രയും നമുക്ക് യൂസ് ചെയ്യുക. കാരണം അത്രയും നല്ലതാണ് തുളസി. ജലദോഷമൊക്കെ വന്നാൽ അതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള തുളസി ഞാൻ കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യം പനിക്കൂർക്കലിൻ്റെ ഇലയാണ്. കുട്ടികൾക്കൊക്കെ ജലദോഷമൊക്കെ വരുമ്പോൾ നമ്മൾ കൊടുക്കാറില്ലേ അത്. അപ്പോൾ ഞാനിതെല്ലാം കൂടെ പറിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതാണ് ഇത്ര. പിന്നെ തുളസീൻ്റെ ഇലയാണ് ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ പച്ച മല്ലിയില്ലേ അത് 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. എല്ലാ ഇൻഗ്രീഡിയൻസും നമുക്ക് ഓരോരുത്തരുടെ അളവിനനുസരിച്ച് എടുക്കാം. ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ ശരിക്കും കണ്ടില്ല. അപ്പോൾ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ചെറിയ ജീരകമല്ലേ, ചെറിയ ജീരകവും 1 ടീസ്പൂണ്. പിന്നെ കരിഞ്ജീരകവും 1 ടീസ്പൂണ്. ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മുടെ ചുക്ക്, ഇഞ്ചി ഉണക്കിയിട്ടുള്ള ചുക്കില്ലെങ്കിൽ നമുക്ക് പച്ച ഇഞ്ചി കൊടുക്കാം കേട്ടോ. അപ്പോൾ ചുക്ക് എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഇതിലേക്ക് കുരുമുളകാണ്. കുരുമുളക് ഇപ്പോൾ എൻ്റെ അടുത്ത് ഇല്ല, പിന്നെ പൊടിച്ച കുരുമുളകാണുള്ളത്. അപ്പോൾ ഞാൻ കുരുമുളകിൻ്റെ പൗഡറാണ് അതിന് പകരമായിട്ട് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. എല്ലാ ഇൻഗ്രീഡിയൻസും ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്ത ശേഷം നോക്കുമ്പോഴാണ് ക്യാമറയിൽ കറക്റ്റ് ചില ഇൻഗ്രീഡിയൻസ് എടുത്തത് ഇതായിട്ടില്ല കേട്ടോ, ഇൻക്ലൂഡായി പോയിട്ടില്ല. അപ്പോൾ ഇതാ കുരുമുളകിൻ്റെ പൗഡറാണ് ഞാൻ എടുക്കുന്നത്. പൗഡർ എടുക്കുമ്പോൾ നമ്മൾ കുറച്ച് മാത്രമേ ഉപയോഗിക്കേണ്ടതായിട്ടുള്ളൂ. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഞാൻ മിക്സിയിൽ ചതയ്ക്കുന്നവരുണ്ട്. അപ്പോൾ ചുക്കൊക്കെ ആകുമ്പോൾ മിക്സിയിൽ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാൻ ഇഞ്ചിയൊക്കെ ആണെങ്കിൽ നമുക്കിതെല്ലാം കൂടെ മിക്സിയിലൊന്ന് ചതച്ചരച്ചെടുക്കുക ചെറിയ ജാറിലിട്ടിട്ട്. ഞാനിത് നമ്മളുടെ ഇടികല്ലിലിട്ടിട്ടാണ് ഒന്ന് ചതയ്ക്കുന്നത്. ആദ്യം ഞാൻ ഈ ഇലയും നമ്മളുടെ ഈ ഉള്ളിയും ഇതൊക്കെയാണ് ഒന്ന് ചതച്ചെടുക്കുന്നത്, ചുക്കും. പിന്നെ നമ്മളുടെ ഈ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസ്, ഇതെന്ന് വെച്ചാൽ ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്ത് ഉണക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാഷ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ സമയത്തെല്ലാം ഒന്ന് വാഷ് ചെയ്യണം. ഞാൻ ഇലയും ഇഞ്ചിയൊക്കെ ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഞാൻ ഇടികല്ലിലിട്ടിട്ട് നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു ചതച്ചെടുത്താൽ മതി, അധികം പേസ്റ്റാക്കി അരയ്ക്കണം എന്നില്ല. അപ്പോൾ ഇത് നന്നായിട്ട് ചതച്ചെടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിലിട്ടത് തിളപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വെള്ളം എന്ന് പറയുന്നത് ഞാനൊരു 5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് ഞാൻ ശർക്കര ഒരു 2 അച്ച് ശർക്കരയും ആഡ് ചെയ്തിട്ടുണ്ട്. മധുരം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാം. ഇത് ആവശ്യത്തിനുള്ള മധുരം വരുള്ളൂ ഈ 2 ശർക്കര ഇട്ടാൽ. എന്നിട്ട് ഞാൻ ഈ ഒരു ഇൻഗ്രീഡിയൻസ് എല്ലാം ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഇലകളൊക്കെ ഒന്ന് വേവണം. അതുപോലെ നമ്മളുടെ ആ ചുക്ക്, ഈ പിന്നെ മല്ലി എല്ലാം. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ പൗഡർ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ലല്ലോ കുരുമുളകിൻ്റെ, അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ളത് കുറച്ച് കാപ്പി പൗഡറാണ്. കാപ്പിപ്പൊടിയും നമ്മളുടെ തോട്ടിൽ വരുന്ന ആ ഒരു ചുമയൊക്കെ വരുന്നത് കുറയ്ക്കാനായിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ കാപ്പിപ്പൊടി കൂടി ഇട്ട് കൊടുത്ത് ഇത് നമുക്ക് ഡെയിലിയും ഉപയോഗിക്കാം കേട്ടോ. 1 ഗ്ലാസ് രാവിലെയൊക്കെ നല്ലതാണ്, നല്ല എനർജറ്റിക്കുമാണ്. അതുപോലെ തന്നെ നമുക്ക് ജലദോഷം അങ്ങനെ അതൊക്കെ വരുന്നത് തടയാനും ഇമ്മ്യൂണിറ്റി കൂടാനൊക്കെ വളരെ നല്ലതാണ് ഈ ഒരു ചുക്ക് കാപ്പി എന്ന് പറയുന്നത്. ഞാൻ നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് ഇനി നമുക്കിത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കണം. ഞാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടുപ്പൊന്ന് കത്തിച്ച ശേഷം നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് വേണം നന്നായിട്ട് വേവിച്ചെടുക്കാൻ. എനിക്ക് നന്നായിട്ട് ജലദോഷം ഉണ്ടായതുകൊണ്ട് സൗണ്ടൊക്കെ അടഞ്ഞിട്ടുണ്ട് കേട്ടോ. നന്നായി ഇത് തിളച്ച് വന്നിട്ടുണ്ട്. എങ്കിലും ആ ഒരു പച്ച ഇലകളൊക്കെ പച്ച കളറിൽ കിടക്കുന്ന കണ്ടില്ലേ. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് വേവണം.
വെന്താലേ അതിൻ്റെ സത്തുകളൊക്കെ ആ ഒരു വെള്ളത്തിൽ നന്നായിട്ട് അലിഞ്ഞ് ചേരുള്ളൂ. അപ്പോൾ ഞാൻ വീണ്ടും അടച്ചു വെച്ചിട്ടൊന്ന് ജസ്റ്റ് വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട് ഇങ്ങനെ ഒരു പരുവായിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് അരിച്ചെടുത്തിട്ട് ആവശ്യത്തിന് ഉപയോഗിക്കാം കേട്ടോ. ഇതൊരു ഗ്ലാസ്സൊക്കെ ആണല്ലോ നമ്മൾ കുടിക്കുക ഒരു സമയത്ത്, അധികം കുടിക്കേണ്ടതായിട്ടില്ല. അപ്പോൾ ഇതിനധികം എരിവൊന്നുമില്ല, കാരണം അത്ര എരിവാകുമ്പോൾ കുടിക്കാൻ എന്തോ ഒരു ബുദ്ധിമുട്ടായിരിക്കും നമുക്ക്. അതുപോലെ വയറ് പുകച്ചിലൊക്കെ വരും. അപ്പോൾ ജലദോഷമൊക്കെ വരുമ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത നല്ലൊരു യൂസ്ഫുൾ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ടേക്ക് കെയർ ആൻഡ് ബൈ ബൈ.